ബലാത്സംഗ കേസിൽ പ്രതി ചേർക്കപ്പെട്ട സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണ മകൻ ബിനോയ് കോടിയേരിയുടെ 50 കിലോ ഒരാഴ്ച കൊണ്ട് കുറഞ്ഞിരിക്കുന്നുവെന്നാണ് ബിനോയ് കോടിയേരിയുടെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. ബിനോയ് കോടിയേരിക്ക് ഗുരുതരമായ രോഗമുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലേക്ക് ചെക്കപ്പുകൾ ആവശ്യമുണ്ട് എന്നും ബിനോയ് കോടിയേരിയുമായി അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സ്വാഭാവികമായും ഇതിൻ്റെ ഒരു പോസിറ്റീവ് ആംഗിളിൽ എടുക്കുകയാണെങ്കിൽ ബിനോയ് കോടിയേരി കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്നു. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് 50 കിലോ ഒരാൾക്ക് കുറവ് വന്നുവെങ്കിൽ അയാളുടെ മാനസിക നില ഗുരുതരമായി തകർന്നിരിക്കുന്നു എന്നുള്ള പോസിറ്റീവ് ഹെൽത്തി ആംഗിളാണ്. ആ രീതിയിൽ അതിനെ കണ്ടാൽ മതി. കാരണം നിസ്സാര കാര്യമല്ല. ബലാത്സംഗ കുറ്റത്തിനാണ് ഒരു വ്യക്തി പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. അയാൾ പറയുന്നു, ഞാൻ മോസ്റ്റ് ഇന്നസെൻ്റ് ആണ്, ഞാൻ ഏറ്റവും നിസ്സഹായനാണ്, ഞാൻ നിരപരാധിയാണ്, എന്നെ ചതിക്കുകയാണ് ആരൊക്കെയോ ചേർന്ന്. അങ്ങനെ ഒരു മാനസിക വ്യാപാരത്തിലൂടെ ഒരു വ്യക്തി കടന്നു പോവുകയും അയാൾ ഒരു ക്രിമിനൽ കേസിൽ, പ്രത്യേകിച്ചും റേപ്പ് കേസിൽ പ്രതിയാവുകയും അയാൾക്ക് വേണ്ടുന്ന മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിലിരിക്കുകയും അത് വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ജയിലഴിയിൽ എണ്ണാതിരിക്കാൻ വേണ്ടിയുള്ള അയാളുടെ ജീവിതത്തിലെ ഏക പ്രതീക്ഷയാണ് ഈ കോടതി വിധി. അതിനെക്കുറിച്ച് അയാൾ രാപ്പകൽ ചിന്തിക്കും. അത് സ്വാഭാവികമായും അയാളുടെ വ്യക്തി ജീവിതത്തിലും ആരോഗ്യ ജീവിതത്തിലും ഒക്കെ മാറ്റങ്ങൾ വരും. എന്തായാലും ആ പോസിറ്റീവ്സ് ആ രീതിയിൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിക്കുന്നു. 50 കിലോ ഒരാഴ്ച കൊണ്ട് ഒരാളുടേത് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വിഷമിക്കേണ്ടത് തന്നെയാണ്. പാവമാണ് ബിനോയ് കോടിയേരി. ആ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ദുഷിച്ചു പോകുന്നതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തോട് സഹതപിക്കാം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പൂർവാധികം ശക്തിയാകട്ടെ. അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ നിസ്സംഗമായ ആ മാനസികാവസ്ഥയ്ക്ക് ജനകീയ അംഗീകാരം ലഭിക്കട്ടെ. ഓരോ മനുഷ്യസ്നേഹിയും അതോടൊപ്പം മനുഷ്യാവകാശ പ്രവർത്തകർക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷേ പിന്നിലുയരുന്ന മറ്റൊരു ചോദ്യമുണ്ട്. നിയമവൃത്തങ്ങളെ കുഴപ്പിക്കാൻ വേണ്ടിയാണോ ബിനോയ് കോടിയേരി ഈ ആസൂത്രിത നാടകം നടത്തുന്നത്? നിയമവൃത്തങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയാണോ ബിനോയ് കോടിയേരി ഈ ആസൂത്രണ നാടകം നടത്തുന്നത്? നിയമവേഴ്ചയെ വ്യഭിചരിക്കാനാണോ ബിനോയ് കോടിയേരി അധികാര ശൃംഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ നിയമ ആഭാസം നടത്തുന്നത്? സ്വന്തമായി ബിനോയ് കോടിയേരി വിചാരിച്ചാൽ കേരളത്തിലെ ഏത് പ്രമുഖ ആശുപത്രികളിലും ഏത് പ്രമുഖ ഡോക്ടർമാരുടെയും ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് കിട്ടും. എനിക്ക് ഗുരുതരമായ രോഗമുണ്ട്, മാനസിക വൈകല്യം പോലും രോഗമെന്ന അവസ്ഥയിലേക്ക് കോടതിയിലെത്താം. ഒരു ഡോക്ടറുടെ അഫിഡവിറ്റിലൂടെ, ഒരു വക്കീലിന്റെ സത്യവാങ്മൂലത്തിലൂടെ, ഒരു പ്രതിയുടെ സത്യവാങ്മൂലത്തിലൂടെ ആഴ്ചയിൽ 50 കിലോ കുറഞ്ഞ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ മാനസിക നിലയ്ക്ക് തകരാറുണ്ടോ, അല്ലെങ്കിൽ മാനസികമായി അയാൾ ഏറ്റവും വലിയ വൈബ്രേഷനിലൂടെയാണോ കടന്നു പോകുന്നത്, അയാൾക്ക് അത്യന്താധുനികമായ ചികിത്സാ എയ്ഡ് ആവശ്യമുണ്ടോ, ആ രീതിയിൽ അദ്ദേഹത്തിന് ഗുരുതരമായ രോഗമുണ്ടോ, എന്താണ് അദ്ദേഹത്തിന്റെ രോഗം, ഈ തരത്തിൽ പരിശോധന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അഫിഡവിറ്റുകൾ കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളുകയാണെങ്കിൽ സമർപ്പിക്കാൻ വേണ്ടി ബിനോയ് കോടിയേരിയും സി പി എമ്മും നടത്തുന്ന നാടകമാണോ ഈ പ്രചരണമെന്ന ചോദ്യത്തിനാണ് പ്രസക്തി. കാരണം ബിനോയ് കോടിയേരി ഭയക്കുകയാണ്. ബീഹാറുകാരി ഒരു സ്ത്രീ തൻ്റെ സ്ത്രീത്വത്തെ ചവിട്ടിമതിച്ചു, തനിക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി, തന്നെ തൻ്റെ ചാരിത്രം കവർന്നെടുത്തു. അതുവഴി ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിൻ്റെ പിതൃത്വം തെളിയിക്കാൻ വേണ്ടി, മാതൃത്വത്തിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി, തൻ്റെ കുഞ്ഞിൻ്റെ പിതൃത്വം തെളിയിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ നിയമ വ്യവസ്ഥയ്ക്ക് മുന്നിൽ വന്നു നിന്ന് കരയുകയാണ് ബീഹാറുകാരിയായ ഒരു യുവതി. തൻ്റെ മാനത്തിന് വില കൽപ്പിക്കാൻ, തൻ്റെ കുഞ്ഞിന് പിതൃത്വം കൽപ്പിക്കാൻ, അതിനെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഈ ജാമ്യം, മുൻകൂർ ജാമ്യ ഹർജി നിഷേധിച്ചാൽ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി, കോടതിയിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നാടകത്തിന് ബിനോയ് കോടിയേരിയും സി പി എം ബുദ്ധിജീവികളും തയ്യാറാക്കുന്ന ഈ പ്രചരണം കോടതികൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് മറുവശവും പറയുന്നുണ്ട്. ഒരാൾക്ക് ഒരാഴ്ച കൊണ്ട് 50 കിലോ കുറഞ്ഞു എന്ന രജിസ്റ്റേർഡ് ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അത് ആ വ്യക്തിക്ക് ഗുണകരം തന്നെയാണ്. ആ രീതിയിൽ അയാളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. അയാൾക്ക് ഈ പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങൾ ഏതു തരത്തിൽ എന്ന് സർട്ടിഫൈ ചെയ്യാൻ വേണ്ടുന്ന തരത്തിലേക്ക് പരിശോധനാ നടപടികളിലേക്ക്, അയാൾക്ക് രോഗമുണ്ട് എന്നുള്ളതല്ല, രോഗമുണ്ടോ എന്ന സംശയം ചോദിക്കുക, 50 കിലോ കുറഞ്ഞു എന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, ഇനി ആ രോഗങ്ങൾ ഉണ്ടോ എന്നുള്ളതിൻ്റെ പരിശോധനാ മണിക്കൂറുകളിലേക്ക് കടന്നു പോവുക, ഏറ്റവും വിശ്വസ്തമായ ഒരു ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ആവുക. ഈ നാടകങ്ങൾക്ക്
കുതന്ത്രം മെനയുകയാണ് ബിനോയ് കോടിയേരി ടീം. മണിക്കൂറുകൾ മാത്രമാണ് ബിനോയ് കോടിയേരിയുടെ ജാമ്യ മുൻകൂർ ജാമ്യ ഹർജിയിൽ മുംബൈ കോടതി വിധി പറയുക. വിധി എതിരാകുമെന്ന് രാജ്യത്തെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകരുടെ ഉപദേശം. ആ ഉപദേശം ബിനോയ് കോടിയേരിക്കും ലഭിച്ചു കഴിഞ്ഞു. അതിനുശേഷമുള്ള തന്ത്രങ്ങൾ, മുംബൈയിൽ CPMന്റെ കേരളത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ അഴിയെണ്ണാൻ പാടില്ല. കാരണം മുംബൈയിലെ ഈ ജയിലുകളിലൊക്കെ തിങ്ങി നിറഞ്ഞിരിക്കുന്നത് മുംബൈയിലെ ചേരികളിലെ ക്രിമിനൽസാണ്, അധോലോക മാഫിയകളാണ്, ജൈൻസ് അല്ല, അവരുടെ കൂലിത്തല്ലുകാർ. കേരളത്തിൽ കൂലിത്തല്ലുകാരെ വിട്ട് നിരപരാധികളായ ABVP ക്കാരെയും അതോടൊപ്പം KSU ക്കാരെയും മറ്റു രാഷ്ട്രീയ സംഘടനകളെയും തല്ലിച്ചതയ്ക്കാൻ നേതൃത്വം നൽകുന്ന DYFI യുടെ ബുദ്ധികേന്ദ്രങ്ങൾ, ആ ബുദ്ധികേന്ദ്രങ്ങളുടെ ഒരു അംശമാണ് ഈ ബിനോയ് കോടിയേരിയും ബിനീഷ് കോടിയേരിയും എങ്കിൽ അവർ അതേ ക്രിമിനൽസിനോടൊപ്പം അന്തിയുറങ്ങേണ്ടി വരുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണോ ഈ 50 കിലോ കുറയുന്ന നാടകമെന്നും അതിനുവേണ്ടിയുള്ള രജിസ്റ്റേർഡ് ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റുമെന്നുള്ള ചിന്തയും വാദഗതികളും തലസ്ഥാനം കേന്ദ്രീകരിച്ച് ഉയർന്നു തുടങ്ങി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.